എല്ലാ ശരുകളും الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين يا عبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين أبورت ورده أنت نبري مجلس لك أرنيرك بسم الله الرحمن الرحيم استغفر الله العظيم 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 العظيم استغفر الله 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 العظيم
استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم സഹോദരിമാരെ സഹോദരന്മാരെ, ഇവിടെ നേരത്തെ ഉപദേശത്തിൽ നമ്മൾ കേട്ടു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാൾ ഇന്ദ മൗതിഹി, മരിക്കുന്ന അവസരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ അവൻ സ്വർഗത്തിലാണ്, ദഖൽ ജന്ന, അല്ലാഹു ഭാഗ്യം നേരട്ടെ. അപ്പോൾ ആ ദിക്ര ചൊല്ലുമ്പോൾ കണ്ണ് ചെമ്മി ഞാൻ മരിക്കാൻ പോവാണ്. മഹാന്മാരെ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്, നമുക്ക് ഈമാൻ കുറഞ്ഞതുകൊണ്ട് ഇഖ്ലാസ് വരാൻ പഠിപ്പിച്ച, ഞാൻ മരിക്കാൻ പോവുകയാണ് എന്ന ബോധത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മനസ്സങ്ങോട്ട് ഉറപ്പിച്ച് ചെല്ലുക. സഹോദരിമാരെ, വെറുതെ ഒരു വരവ്, വെറുതെ ഒരാൾ കൂടാൻ, അല്ലെങ്കിൽ വെറുതെ ഒരു നമ്മൾ അണിഞ്ഞൊരുങ്ങി ഒരു എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാൻ, അങ്ങനെയുള്ള ഒരു വരവായി പാടില്ല നമ്മളീ വരവ്. അങ്ങനെ ആരും വരാനും പാടില്ല, വരികയും ചെയ്യരുത്. അല്ലാഹു നമ്മളെയൊക്കെ സലാമത്തിലാക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 لا اله الا الله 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 ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇലാഹ ഇല്ലല്ലാഹ് لا اله الا الله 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 لا اله الا الله
ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇലാഹ ഇല്ലല്ലാഹ് ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇലാഹ ഇല്ലല്ലാഹ് ഇലാഹ ഇല്ലല്ലാഹ് ലാ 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 ഇല്ലല്ലാഹ് ലാ ഇലാഹ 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 ഇല്ലല്ലാഹ് عليها نحيا وعليها نموت وعليها نبعث إن شاء الله بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد عليه وصحبه وسلم اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم محمد وعلى آله وصحبه وسلم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم بسم الله الرحمن الرحيم يا لطيف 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 يا
അള്ളാഹു നമ്മുടെ മജ്ലിസിനെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. മഹാന്മാരുടെ വറക്കത്ത് കൊണ്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് വറക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാരും മശായിഖുമാരും പാപ്പമ്മമാർ, ഭാര്യ മക്കൾ, കൂട്ടുകുടുംബങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ, അനുജന്മാർ, പെങ്ങന്മാർ, അതുപോലെ ഇവിടെ വന്നുകൂടിയ മുഅ്മിനീങ്ങൾ, ആണുങ്ങൾ, പെണ്ണുങ്ങൾ, ചെറിയവർ, വലിയവർ, നമ്മുടെ സ്ഥാപനത്തിനെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന നാട്ടിലും വിദേശത്തുള്ള ആളുകൾ, അവരുടെ കുടുംബങ്ങൾ, നമ്മുടെയൊക്കെ ചെറുതും വലുതും മറിഞ്ഞു മറിയാതെ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹഖ് കൊണ്ട് പൊരുത്തപ്പെട്ട് തരുമാറാകട്ടെ. ഈ മജ്ലിസിനെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ഇനിയും പ്രസംഗങ്ങളും കാര്യങ്ങളും പറഞ്ഞു ദീർഘിപ്പിക്കുന്നില്ല.
നിങ്ങൾക്ക് സാരവത്തായ ഉപദേശം സഹോദരിമാര് ആണുങ്ങളും എല്ലാവർക്കും വേണ്ടി പറ്റുന്ന നിലക്ക് മാനപ്പെട്ട റഫീഖ് സാഹിബ് ഉസ്താദ് അവർക്ക് നമുക്ക് പറഞ്ഞു തന്നു. ആ പറഞ്ഞു തന്ന ദിക്കറുകൾ അത് പരമാവധി നമ്മളത് ഓർമ്മയിൽ കൊണ്ടുവന്ന് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തോഫീക്ക് തരുമാറാകട്ടെ. സഹോദരിമാരും ഒരുപാട് ഇവിടെ മദ്രസ ഇവിടെ സ്കൂൾ ബിൽഡിങ് നിറഞ്ഞ് മറിഞ്ഞ് അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ അത് വല്ല അതൊരു വല്ല പെരുമയായിട്ട് നിങ്ങൾ വന്നതുകൊണ്ട് നമ്മൾ പെരുമയായി കാണുകയില്ല, അത് നമ്മൾ പെരുമയായി പറയാനുമല്ല. നേരെ മറിച്ച് സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി, അഥവാ ഒരു 15 സ്കൂളിൽ 10 9 അതിനപ്പുറമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ ആ പുതിയ ശൈലിയിൽ, അഥവാ എന്തിനിവിടെ അങ്ങനെ വരണം, അങ്ങനെ ഇവിടെ വരേണ്ട കാര്യമില്ല, പുതിയ ശൈലിയിൽ മുടി ബാക്കിൽ പൊന്തിയിട്ട് കെട്ടിയിട്ട് തട്ട വിട്ടാൽ, അഥവാ എന്തെങ്കിലും പറയാം, പറത്തൻ്റെ മുഖം തുറന്നിട്ടിട്ട് കളറ് എന്തെങ്കിലും പറയാം, കളറിലിങ്ങനെ ചുറ്റിയാൽ ബാക്കിൽ പൊന്തിയിട്ട് സ്കാർപ്പ് അല്ലേ, അങ്ങനെയല്ല, ആ പുതിയ ശൈലിയിൽ കുറേ പെൺകുട്ടികൾ വന്ന് കാണുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. സഹോദരിമാരോട് ഉണർത്തുകയാണ്, നിങ്ങളെ മക്കളെ എന്തിനങ്ങനെ ഇവിടെ വരണം, അഥവാ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ പെൺമക്കൾ ആ കോലത്തിൽ വരുന്നുണ്ട് നില കാണാൻ, ആ നില കാണാൻ ഉഷാറായിട്ടാണ് വന്നത് എന്നാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ, അങ്ങനെ വരാത്ത പർദ്ധപൂർണമായാണ് ഞാൻ വന്ന ഉമ്മമാർ, നിങ്ങൾ ഒരു വെറുക്കുന്ന മനസ്സോടുകൂടെ നിങ്ങളവരെ കാണുക. അപ്പോൾ നിങ്ങളങ്ങ് തന്നെ കാണണം. കാണണതെന്ന് വെച്ചാൽ അത് വന്നവർക്ക് ആ നിലക്ക് അത് നല്ലതല്ല എന്ന് ഇനി മേലുള്ള സ്വഭാവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ കാണാൻ വേണ്ടിയാണ് വന്നതെങ്കിൽ അത് കുണക്കേടിനാവണം. അള്ളാഹു സലാമത്തിലാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മജ്ലിസിലോ മറ്റോ വരുമ്പോൾ ആ നിലക്കൊന്നും ആരും വരാൻ പാടില്ല, വരേണ്ടതുമില്ല. പർദ്ദയണിഞ്ഞ് പൂർണ്ണമായ ഹിജാബിൽ പഴയ ശൈലിയിൽ ഫുള്ള് മറയുന്ന പർദ്ദ, മുടി വേക്കിൽ പൊന്തിച്ച് കെട്ടി മുഖം തുറന്നിട്ട് ആ ഒരു കളറുള്ള സാധനം ചുറ്റിയിട്ട് വരുന്ന സ്വഭാവം, അത് വേണ്ട. അങ്ങനെയുള്ള ഒരു വരയും വേണ്ട. അത് നിങ്ങൾ മറ്റുള്ളവർ കാണുമ്പോൾ നമ്മളെ മക്കൾ ഉഷാറാണ് എന്ന് തോന്നാനാണെങ്കിൽ ഉഷാറില്ലാണ്ടാവുകയുള്ളൂ അവർ മറ്റുള്ളവർ കണ്ടിട്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള വരവുകൾ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സഹോദരിമാരും മറ്റുള്ളവരും അള്ളാഹു നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സലാമത്തിലാക്കി തരുമാറാകട്ടെ. നമ്മുടെയൊക്കെ ദീനിൻ്റെ ഇഖ്ലാസുള്ള പ്രവർത്തകരെ കൂട്ടത്തിൽപ്പെടുത്തി ഈമാനോടെ അള്ളാഹു സലാമത്തിലാക്കട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് ആൾ ദുആ കൊണ്ട് വസീത്ത് ചെയ്തവരുണ്ട്. ദുആ ഇറക്കുന്നതിന് മുമ്പ് ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ എല്ലാ നിലക്കും നമ്മളെ സഹായിക്കുന്ന, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന മോനപ്പെട്ട, എപ്പോഴും പറയാറുണ്ട്, ഇല്ലാത്തപ്പോഴും നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ആളില്ലെങ്കിലും ആരാണ് ആള് എന്ന് നിങ്ങൾക്ക് അറിയുന്ന നിലക്ക് ഇവിടെ പരിചയപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പൂക്കാക്ക ഇസ്മായിൽ സക്കരിയ. അള്ളാഹു നല്ല അഴഫിയത്തോടെ ദീർഘായുസ് അള്ളാഹു നൽകുമാറാകട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടവരെയും ഞങ്ങളെയും കുടുംബങ്ങളെയും അള്ളാഹു കാത്ത് സലാമത്തിലാക്കട്ടെ. ശിഫ നൽകുമാറാകട്ടെ. ഇവരുടെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസിൽ വന്നിട്ടുണ്ട് അവരോട് പോലെ വേറെ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് അതുപോലെ നമ്മുടെ സാഡു നമ്മളെ ബഷീർ അവരുടെ ബിസിനസ്സുകളിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതേപോലെ ഉമർ കായാർ അദ്ദേഹത്തിനും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തു കൂടിയാണ്. ഇവിടെ സ്റ്റേജ് ആണെങ്കിൽ സ്റ്റേജ് പോലെ മറ്റുള്ള മജ്ലിസ് പോലെ സ്റ്റേജ് ആക്കിയിട്ട് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മുടെ KCF സൗദി നാഷണൽ റിലീഫിൻ്റെ പ്രവർത്തകരായി നിൽക്കുന്ന ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ് ബഹുമാനപ്പെട്ട സലീം കന്യാടി. അള്ളാഹു നല്ല അഴഫിയത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. അവരൊക്കെ പ്രത്യേക ചേറിട്ടിട്ട് ഇരുത്തേണ്ട നേതാക്കന്മാരാണ്. കാരണം KCF സജീവമായിട്ട് സൗദി അറേബ്യയിൽ എല്ലാം മറന്ന് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരാണ്. ഇപ്പോൾ റിലീഫ് ഇപ്പോൾ അവിടെ പൊതുമാപ്പ് വന്നപ്പോഴൊക്കെ വളരെ, അത് ആരൊക്കെ കഷ്ടപ്പെടുന്നവരുണ്ട് അവർക്കൊക്കെ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരാണ്. പക്ഷേ പള്ളി ആയതുകൊണ്ട് സ്റ്റേജിൻ്റെ മട്ടത്തിലാക്കാൻ പറ്റാത്തതുകൊണ്ട് അയൽമീങ്ങളെ മാത്രം, പിന്നെ പൂക്കാക്കാനെ ഇരുത്താൻ വേണ്ടി കഴിയൂല, കാലുവേദനയുള്ള ആളുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഈ മജ്ലിസിൽ വന്ന എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ റഫീഖ് മാണി, അതേപോലെ ഇസാഖ് ബാഹസനി, അതുപോലെ ഖാദർ കൊതാൾ, അങ്ങനെ വേറെയും, അതുപോലെ നമ്മുടെ സ്ഥാപനത്തിന് വളരെയധികം
പ്രവർത്തിക്കുന്ന എല്ലാ സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങൾക്കും പ്രവർത്തിക്കുന്ന നമുക്ക് വേണ്ടി ഇപ്പോൾ നമ്മുടെ സൗദിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ഉമ്മാനപ്പെട്ട ഫാറൂഖ് ഹാജി ഉള്ളാൾ അദ്ദേഹം ഇപ്പോൾ ഓൺലൈനിലുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന് എല്ലാ വിഷയങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്കും കുടുംബത്തിനും അള്ളാഹു ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും അള്ളാഹു സലാമത്തും നൽകുമാറാകട്ടെ. അവരുടെ വിഷയങ്ങൾ, അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു വേണ്ടി പൂർത്തീകരിച്ചു കൊടുക്കണം അള്ളാഹ്. അതുപോലെ സലീം വിവാഹം എടുത്തിട്ടുണ്ട്, അള്ളാഹു സന്തോഷത്തിൽ പൂർത്തിയാക്കട്ടെ. പെങ്ങൾക്ക് കല്യാണം ഒരു പുതിയ പൊതു അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്വലിഹ ഒരു പുതിയ പിള്ള അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഖാദറിനും ഖാദറിൻ്റെ പെങ്ങൾക്കും അതുപോലെ നല്ല ഇണകളെ അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. മറ്റ് ഒരുപാട് പ്രവർത്തകർ വേറെയുമുണ്ട്, അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. ദുആ ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ നൽകാറുള്ള പോലെ ആ അതിഥികൾക്കുള്ള ചെറിയ ഹദിയ അത് കൊടുക്കുകയാണ്. വിളിക്കുന്നു നമ്മുടെ മഹത്തായ സ്ഥാപനത്തിൻ്റെ ഉപഹാരം ഇവിടെ വരുന്ന അതിഥികൾക്ക് പ്രത്യേകം സയ്യിദവർഗളുടെ കയ്യിൽ അതൊരു മുത്തബറക്കായ വസ്തുവാണ്. ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നായലെ മുബാറക്കിൻ്റെ മിസാലും അതുപോലെ മറ്റ് ആസാറുകൾ അടങ്ങുന്ന ഒരു ബറക്കത്താക്കപ്പെട്ട ഒരു വസ്തുവാണ് സാധാരണ ഇവിടെ അതിഥികളെ ബഹുമാനിച്ചുകൊണ്ട് നൽകാറുണ്ട്. ഇപ്പോൾ ആദ്യമായി ബഹുമാനപ്പെട്ട സലീം കന്യാടി അവർക്ക് സയ്യിദ് അവർക്കും അതുപോലെ റഫീഖ് സാജി ഉസ്താദ് അവർക്കും ചേർന്ന് തേലമ്പാടി ഉസ്താദ് അവർക്കും ചേർന്ന് നൽകുകയാണ്. അതിനുവേണ്ടി സലീം കന്യാടി അവരെയും ഉസ്താദന്മാരെയും ആഹ്വാനം ചെയ്യുന്നു. الله اكبر الله اكبر الله اكبر لا اله الا الله الله اكبر الله اكبر ولله الحمد അതുപോലെ നമ്മുടെ മറ്റൊരു അതിഥി ഇസ്ഹാഖ് ബാഹസനി സയ്യിദവർഗളുടെ കയ്യിൽ നിന്ന് ആദരവ് സ്വീകരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആളാണെങ്കിലും ഇന്നും ഞാൻ ഒരുപാട് പണികൾ ഏൽപ്പിച്ച് അഥവാ നമ്മുടെ സ്ഥാപനത്തിനും മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പണികൾ ചെയ്യുന്ന, നമ്മൾ ആവശ്യം വരുമ്പോൾ ഫോൺ വിളിച്ചാൽ ഇന്ന് പണി ചെയ്യണം എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് ചെയ്യുന്ന, പല ഭാഗത്തും ഓടി നടക്കുന്ന, നമ്മളെ ഇതിനു വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന നമ്മളെ പൂക്കാക്കാനെയും ബഷീറിൻ്റെ ഒക്കെ സുഹൃത്ത് നമ്മളെ മുഹമ്മദ്, മുഹമ്മദിന് കുറേ നമ്മളെ കയ്യിൽ നിന്ന് കിട്ടണം എന്ന് വലിയ ആഗ്രഹമുള്ളത് കൊണ്ട് അതൊന്ന് കൊടുക്കുകയാണ്. വേം വരിക വേറെയും അങ്ങ് ഇവരൊക്കെ ഈ സലീം പിന്നെ അവരുപ്പിനങ്ങാടി ഉജറ ആ ഭാഗത്തു നിന്നൊക്കെ വന്നവരാണ്, ദൂരെ നിന്ന്. അവർക്കൊക്കെ അള്ളാഹു ബർക്ക് ചെയ്യട്ടെ. പിന്നെ കാർക്കളത്ത് നിന്ന് വന്ന രണ്ട് ചെറുപ്പക്കാരുണ്ട്, റിയാദിലുള്ള ചെറുപ്പക്കാരാണ്. ഇൻഷാല്ലാ അവർക്ക് ഇപ്പോൾ സാധനം നമ്മളെ കയ്യിൽ ഇവിടെ ആക്കി വെച്ചതും കൂടി ഇല്ലാത്തത് കൊണ്ട് ഇൻഷാല്ലാ അവർക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. അതിലൊരു ചെറുപ്പ അപ്പോൾ അതുപോലെ അവർ ഒരു ചെറുപ്പക്കാരൻ, ആ കാർക്കളത്ത് വന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് കുട്ടികളില്ലാത്തതുകൊണ്ട് അള്ളാഹുവെ നീ സ്വാലിഹായ മക്കളെ നീ നൽകണം റഹ്മാനെ. അതുപോലെ മറ്റൊരു ചെറുപ്പക്കാരൻ റിയാദിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന, ആ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവർക്ക് ഇൻഷാ അള്ളാഹ്
പിന്നീട് ഇൻഷാല്ല നമ്മൾ ഇതുപോലെ ഒരു മജ്ലിസിൽ വെച്ചവർക്ക് ഈ ബറക്കത്ത് നൽകും ഇൻഷാല്ല. അല്ലാഹു തൗഫീക് തരട്ടെ. അതുപോലെ വേറെ നമ്മുടെ മാണി ലത്തീഫിൻ്റെ റഫീഖ് ചെറുപ്പക്കാരൻ, നമ്മുടെ ബുറൈദയിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരനാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ കുട്ടിക്ക് കിഡ്നിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അല്ലാഹു അവനെ ശിഫ നൽകണം. അല്ലാ ആ കുട്ടിക്ക് നീ ആഫിയത്ത് കൊടുക്കണം. അല്ലാ എല്ലാ ശറിലും നീക്കാക്കണം. അല്ലാ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാണ്. അടുത്ത സ്വലാത്ത് ഇൻഷാല്ലാ ഓഗസ്റ്റ് 25, ഇതേപോലെ വെള്ളിയാഴ്ച ശ്രമിച്ച ശനിയാഴ്ച രാത്രിയായിരിക്കും. ഓഗസ്റ്റ് 25 ഓർമ്മിക്കുക. അല്ലാഹു എല്ലാത്തിനും നമുക്ക് ഹൈറിനൊക്കെ അല്ലാഹു നമുക്ക് തോഫിക്ക് തരുമാറാകട്ടെ. അതുപോലെ മുത്തഴലിമിങ്ങൾ, ഇപ്പോൾ 10, 37, 37 അവർക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന പരിസരത്തുള്ള വീട്ടുകാർ, അല്ലാഹു അവർക്കൊക്കെ പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി ദ്വാരക്കാണ്. അവർക്ക് അല്ലാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അവർക്ക് ഹൈറും ബറക്കത്തും അല്ലാഹു നൽകുമാറാകട്ടെ. നാളെ ആഹ്റത്തിലും ഖബറിൽ ഒറ്റക്ക് കിടക്കുമ്പോൾ ആ മുത്തഅല്ലിമീങ്ങൾ കഴിച്ച ഓരോ ചോറിനും ഓരോ വറ്റിനും അല്ലാഹുവേ നീ അവർക്ക് അവിടെ അവർക്ക് അതിന് ഹസനത്തായി നീ എത്തിച്ചു കൊടുക്കണം. അല്ലാ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على روح سيدنا محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور وعلى آله وصحبه وسلم. اللهم أرسل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما ذكرناه وما استغفرناه إلى حضرة حبيبنا المصطفى محمد صلى الله عليه وسلم. اللهم فإلى حضرات أرواح اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته ورزقناها شفاعته ورؤيته وزيارته واسقنا من حوله واحشرنا تحت ظل لوائه المعقود. اللهم فإلى حضرات أرواح سائر الأنبياء والأولياء وأهل الخير أجمعين. اللهم فإلى حضرات أرواح أجدادنا وجداتهم يا أرحم الراحمين. اللهم فإلى حضرات روح شيخنا وجدنا تاج العلماء السيد عبد الرحمن البخاري. اللهم فإلى حضرات روح أبي حسين قيا نور الله مرقده. اللهم فإلى حضرات روح أخي طيب نور الله مرقده. اللهم فإلى حضرات روح جدته كنبي نور الله مرقده. اللهم فإلى حضرات روح الشيخ السيد كن الله بابا قدس الله سره العزيز وأجدادنا وجداتهم يا أرحم الراحمين ومشايخنا ومشايخهم. اللهم فإلى حضرات روح شيخنا وأستاذنا نور العلماء عبد القادر المصليار قدس الله سره العزيز وانفعنا بعلومهم منصرنا بنصرتهم يا أرحم الراحمين. اللهم فإلى حضرات أرواح مماتوا من المؤمنين والمؤمنات يا أرحم الراحمين أرحم الرحيم يا الملك الجبار يا الله നിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി നിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി നിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് സന്തോഷത്തോടെ അനുഭൂതിയോടെ പറയാൻ പറ്റുന്ന പേരിനുടമയായ നിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അവിടുത്തെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ എത്ര മോശപ്പെട്ടവരാണെങ്കിലും നീ കബൂലാക്കണം. അല്ലാഹ് അവിടുത്തെ പേരിൽ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി ഞങ്ങൾ കൂടിയത്, ഈ മജ്ലിസിനെ നീ കബൂലാക്കണം. അല്ലാഹ് നീ സ്വീകരിക്കണം. റഹ്മാനേ ഈ നിമിഷം വരെ ഞങ്ങൾ മോശപ്പെട്ടവർ തന്നെ, ഞങ്ങളൊന്നിനും കൊള്ളാത്തവർ തന്നെയാണ്. ഞങ്ങൾ സമ്മതിക്കുന്നു. അല്ലാഹ് ഞങ്ങളൊന്നിനും ബർഹരല്ല, ഞങ്ങളൊന്നിനും തികഞ്ഞവര. നിന്റെ നല്ല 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 അല്ലാഹ് എത്ര നല്ല അടിമകൾ ഇവിടെയുണ്ട്. അക്കൂട്ടത്തിൽ ഒന്നിനും വേണ്ടാത്തവരാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്. റഹ്മാനെ
ഈ കൂട്ടത്തിൽ നല്ല മോമിനീങ്ങളും മോമിനത്തുകളുമുണ്ട്. നീ അല്ലാ നീ കബൂലാക്കണം അല്ലാ, നീ കബൂലാക്കണം അല്ലാ. റഹ്മാനായ അല്ലാ, റഹ്മാനും റഹീമുമായ അല്ലാ, എൻ്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട്, നിൻ്റെ മഹല്ലായ ഫളൽ കൊണ്ട് നീ ഞങ്ങളെ സ്വീകരിക്കണം അല്ലാ, ഈ മജ്ലിസിനെ കബൂലാക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെത്ര മോശമാണ്, നീ സ്വീകരിച്ചില്ലേ, ഞങ്ങൾ മോശം തന്നെയാണ് തന്നെയാണെന്നാൽ നിന്നോടല്ലാതെ ആരോട് ഞങ്ങൾ ഏറ്റു പറയാനുണ്ട്? അല്ലാഹുവേ, നിന്റെ റഹ്മത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് തുറക്കണം അല്ലാ, നിന്റെ അനുഗ്രഹം നൽകിയവരിൽപ്പെടുത്തണം അല്ലാ, നിന്റെ അടുക്കൽ രക്ഷപ്പെട്ടവരിൽപ്പെടുത്തണം അല്ലാ. അല്ലാഹുവേ, ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ സർവതെറ്റി കുറ്റങ്ങളും ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കളും ജ്യേഷ്ഠാനുജന്മാര് ഭാര്യ മക്കളും കൂട്ടുകുടുംബങ്ങള് പങ്കന്മാര് സഹോദരിമാര് ഞങ്ങളെ വണ്ടപ്പെട്ടവര് ഞങ്ങളെ മക്കളും മുത്തഅല്ലിമീങ്ങളും സ്ഥാപനങ്ങളെ സഹായിക്കുന്നവര് സഹകരിക്കുന്നവര് അല്ലാ, ഇവിടെ വന്നുകൂടിയ മോമിനീങ്ങളെ ഏൽപ്പിച്ചവരൊക്കെയും ആണുങ്ങളും പെണ്ണുങ്ങളും ഞങ്ങൾക്കൊക്കെയും മാപ്പ് തരണം അല്ലാ, മാപ്പ് തരണം റഹ്മാനേ, നീ പൊരുത്തപ്പെടണം അല്ലാ, നീ പൊരുത്തപ്പെടണം അല്ലാ. അല്ലാഹുവേ, നീ മാപ്പ് തരണം റഹ്മാനേ, നീ മാപ്പാക്കണം അല്ലാ. റബ്ബേ, ഞങ്ങളെ കൽബ് കറുത്തു പോയിട്ടുണ്ട്, കൽബ് വല്ലാതെ കറുത്തവരാണ് ഞങ്ങൾ, ഈമാന് ഞങ്ങളെ മനസ്സിൽ വളരെ ചുരുങ്ങിപ്പോയവരാണ്. നല്ലതൊന്നും കേട്ടാല് ഏഷാത്ത പോലുള്ള മനസ്സാണ്, അത് തട്ടാത്ത കറുത്തുപോയ കരിമ്പടം പിടിച്ച മനസ്സാണ്. റഹ്മാനേ, നീ നന്നാക്കി തരണം അല്ലാ. എൻ്റെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സലാമത്തിലാക്കണം അല്ലാ, ഞങ്ങളെ കൽബിൻ്റെ കസ്വത്ത് മാറ്റിത്തരണം അല്ലാ, കൽബിൻ്റെ കറുപ്പ് നീക്കിത്തരണം അല്ലാ, കൽബിൻ്റെ ഇരുട്ട് മാറ്റിത്തരണം അല്ലാ. സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കറിയില്ല അതിൻ്റെ അർത്ഥം, അതിന് ഇഖ്ലാസ് കൂടെ ചെല്ലാനായിട്ടില്ല, അതിൻ്റെ അദബ് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയുന്നിട്ടില്ല, ചെയ്യാനായിട്ടില്ല. എന്നാലും ഞങ്ങൾ നിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച് ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണം അല്ലാ. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ, ഞങ്ങളെ കൽബിൻ്റെ കറുപ്പ് മാറ്റിത്തരണം അല്ലാ, മനസ്സ് നന്നാക്കി തരണം അല്ലാ, മനസ്സ് നന്നാക്കി തരണം അല്ലാ, ദോഷങ്ങളൊക്കെ പുറത്തു തരണം അല്ലാ. അല്ലാഹുവേ, ദോഷികളാക്കൽ ഞങ്ങളെ പിടികൂടല്ല അല്ലാ, ഒരു തെറ്റുകുറ്റങ്ങളുടെ പേരിലും അല്ലാഹുവെ ഞങ്ങൾ ചെയ്തു പോയ ഒരു ദോഷത്തിൻ്റെ പേരിലും തെറ്റിൻ്റെ പേരിലും നീ ഞങ്ങളെ ശിക്ഷിക്കല്ല അല്ലാ, ശിക്ഷിക്കല്ല റബ്ബേ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, ഒരു തെറ്റിൻ്റെ പേരിലും ഞങ്ങളെ നീ ശിക്ഷിക്കല്ല അല്ലാ, നശിപ്പിക്കല്ല അല്ലാ, പരീക്ഷിക്കല്ല അല്ലാ, ഒന്നുകൊണ്ടും പരീക്ഷിക്കല്ല അല്ലാ, ഒന്നുകൊണ്ടും പരീക്ഷിക്കല്ല അല്ലാ.
ഒന്നുകൊണ്ടും ഞങ്ങൾ നിപ്പിടികൂടല്ല അല്ലാ. മാപ്പ് തരണം റഹ്മാനെ, മാപ്പാക്കി തരണം അല്ലാ, പൊരുത്തപ്പെട്ട് തരണം അല്ലാ, ഞങ്ങളോട് നീ കരുണ കാണിക്കണം അല്ലാ, നീ കരുണ കാട്ടണം അല്ലാ. ശത്രുക്കൾക്ക് കളിക്കാനുള്ള കളിപ്പാവകളാക്കല്ല അല്ലാ, ശത്രുക്കൾക്ക് ഉപയോഗിക്കാനുള്ള വസ്തുക്കളാക്കല്ല അല്ലാ, അവരെ പിടികളിൽ ഞങ്ങളെ പെടുത്തല്ല അല്ലാ, അവരെ പിടികൾക്ക് ഞങ്ങളെ കൊടുക്കല്ല അല്ലാ, ഞങ്ങളെ തെറ്റ് കുറ്റങ്ങളുടെ പേരിൽ ഞങ്ങളെ നീ നശിപ്പിക്കല്ല അല്ലാ. നീ റഹ്മാനെ സലാമത്തിലാക്കണം അല്ലാ. മക്കളെ കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, ഭാര്യമാരെ കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, അല്ലാഹുവേ കുടുംബജീവിതം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, അല്ലാഹുവേ നീ ഞങ്ങളെ ആരോഗ്യം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, ഏറ്റവും ഏറെയേറെ രോഗം കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ, രോഗം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ നശിപ്പിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ എവിടെ നോക്കിയാലും രോഗങ്ങളാണ്. വേണ്ടപ്പെട്ടവരും ഉറ്റവരും ഉടയവരും ഞങ്ങളും മറ്റുള്ളവരും കാണുന്നവരും കാണേണ്ടവരുമൊക്കെ രോഗികളാണ്. നീ ശിഫ തരണം അല്ലാ, കാക്കണം അല്ലാ, രോഗിയായി നീ പിടികൂടാൻ തീരുമാനിച്ച് താങ്ങാനാവില്ല അല്ലാ, താങ്ങാനാവും. ലാ ഹൗല വലാ ഖുവത്ത് ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. ഞങ്ങളുടെ നഫ്സുകളോട് ഞങ്ങൾ അതിക്രമം കാട്ടിപ്പോയവരാണ് അല്ലാ. നീ മാപ്പാക്കണം അല്ലാ, രോഗം തരല്ല അല്ലാ, രോഗികളാക്കല്ല അല്ലാ, രോഗം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, മാപ്പ് താ അല്ലാ, പൊരുത്തപ്പെടണം റഹ്മാനെ, അഫ്വ് തരണം അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ ശരീരങ്ങളിലോ ഞങ്ങളെ ബന്ധപ്പെട്ടവർ ഞങ്ങൾ പറഞ്ഞവരെ കരുതിയവർ ഞങ്ങളെ ബന്ധപ്പെട്ടവരുടെയോ ചെറിയ ശരീരങ്ങളിലോ ബാഹ്യഭാഗത്തോ ആന്തരിക ഭാഗങ്ങളിലോ ഉള്ളിലോ പുറത്തോ ഞരമ്പുകളിലോ മജ്ജകളിലോ മാംസങ്ങളിലോ കിഡ്നിയിലോ കരളിലോ ഹാർട്ടിലോ ആയി വല്ല രോഗങ്ങളുമുണ്ടെങ്കിൽ നീ കടക്കാക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി വസല്ലം തങ്ങളെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് അല്ലാഹു اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على روح سيدنا محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور وعلى آله وصحبه وسلم സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫ തരണം റഹ്മാനെ, ശിഫ തരണം റഹ്മാനെ, ശിഫ തരണം അല്ലാ, ആഫിയത്ത് തരണം അല്ലാ,
രോഗങ്ങളെ തൊട്ട് കക്കടം അല്ലാ. എന്തൊക്കെ രോഗങ്ങളല്ലാ, ക്യാൻസർ പിടിപെട്ടു പോയവര് ബന്ധക്കാരി കുടുംബ ചിലസിലുണ്ട്. നീ ശിഫ നൽകണം റഹ്മാനെ, നീ ആ രോഗം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, നീ ആ രോഗം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. കക്കടം റഹ്മാനെ, ഹാർട്ട് രോഗങ്ങളുള്ളവരുണ്ട് ശിഫ നൽകണം അല്ലാ. ഷുഗർ വല്ലാതെ കൂടി വിഷമിക്കുന്നവരും ശിഫ നൽകണം അല്ലാ. ഖുർആന ശരീഫിന്റെ ബറക്കത്തുകൊണ്ട്, സൂറത്ത് യാസീനിന്റെ ബറക്കത്തുകൊണ്ട് ബദരീങ്ങൾ റളിയല്ലാഹു അവരെ ഹഖ് കൊണ്ട് അല്ലാ. വക്കം മിൻ ഖുർബത്തിൻ തംഫി ബി അഹ്ലിൽ ബദരി യാ അല്ലാഹ്, അസ്ഹാബുൽ ബദരീങ്ങൾ ഹഖ് കൊണ്ട് വല്ല രോഗങ്ങളും ഞങ്ങളിലോ ബന്ധപ്പെട്ടവരിലോ നീ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നീ ഇല്ലാണ്ടാക്കണം അല്ലാ, നീ ഇല്ലാണ്ടാക്കണം അല്ലാ, നീ നീക്കിക്കളയണം അല്ലാ, അതിൻ്റെ വഴികളെ ഇല്ലാണ്ടാക്കണം റഹ്മാനെ. ആഫിയത്ത് തരണം അല്ലാ, ആഫിയത്ത് തരണം അല്ലാ. ഞങ്ങൾക്ക് നിന്റെ ദീനിൻ്റെ പ്രവൃത്തി ഇൽമിൻ്റെ ഖിദ്മത്ത് ചെയ്യാൻ പരിപൂർണമായ ആഫിയത്തോടെ ദീർഘായുസ് തരണം റഹ്മാനെ, പരിപൂർണമായ ആഫിയത്തോടെ ദീർഘായുസ് തരണം അല്ലാ. നിന്റെ ത്വാഴത്തിൽ തരണം അല്ലാ. എല്ലാ രോഗങ്ങളെ തൊട്ട് കവലും ശിഫയും തരണം അല്ലാ. രോഗികൾക്ക് ശിഫ തരണം അല്ലാ. കിഡ്നിക്ക് ബുദ്ധിമുട്ടായി ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നിട്ട്, ആ ചെറുപ്പക്കാരന് നീ കൊടുത്ത കുഞ്ഞുമോനോ കുഞ്ഞുമോളോ, ആ കുട്ടിക്കിപ്പോ കിഡ്നിക്ക് ബുദ്ധിമുട്ടിലാണ്. പരിഹാരം തേടി വര മൂലയിൽ എവിടെയോ വന്ന് കൂടിയിരിക്കുകയാണ്. ആ മജ്ലിസ് ആ മനുഷ്യൻ ഇവിടെ തോന്നിപ്പിച്ചത് നീയാണല്ലോ അല്ലാ, എത്തിച്ചവൻ നീയാണല്ലോ അല്ലാ. നിന്റെ ഹബീബായ മുത്ത റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മജ്ലിസ് അല്ലേ എന്ന് കരുതിയിട്ട് ഐമാനോടെ വന്ന ചെറുപ്പക്കാരനെ നീ വെറുതെ ആക്കല്ല അല്ലാ. ആ കുട്ടിയെ നീ സലാമത്തിലാക്കണം അല്ലാ, സലാമത്തിലാക്കണം അല്ലാ. ഡയാലിസ് ചെയ്യപ്പെടുന്നവരുണ്ട് നീ കാക്കണം അല്ലാ. അതുപോലെ ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന ഞങ്ങളെ ബന്ധപ്പെട്ടവരുണ്ട്, ഒരുപാട് കൂട്ടുകാരുണ്ട്. അല്ലാ നീ ശിഫ നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ, മനസ്സിന് സമാധാനം നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ, ബുദ്ധിക്ക് സ്ഥിരത നൽകണം അല്ലാ, ശാരീരികവും മാനസികവുമായ സർവരോഗങ്ങൾക്ക് പരിഹാരം ഹബീബിൻ്റെ ബറക്കത്ത് കൊണ്ട് തരണം റഹ്മാനെ. അല്ലാഹുവേ ശിഫ നൽകണം അല്ലാ. വയറുവേദനയുള്ളവരുണ്ട് ശിഫ നൽകണം അല്ലാ. തലവേദനകളുള്ളവരുണ്ട്, അസ്വസ്ഥതകളുള്ളവരുണ്ട്, ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്, നീ ശിഫ നൽകണം അല്ലാ. അല്ലാഹുവേ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ രോഗമില്ലാതെ നീ അവർക്ക് ശിഫ കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ പല പാല് പല ജാതി വേദനയും ബുദ്ധിമുട്ടുള്ള സഹോദരിമാര് നീ ശിഫ കൊടുക്കണം അല്ലാ. ആഫിയത്ത് ഞങ്ങൾക്കേറ്റമേറ്റം തരണം അല്ലാ, നിന്റെ ത്വാഴത്തിൽ തരണം അല്ലാ, ദീർഘായുസോടുകൂടെ തരണം റഹ്മാന്. സിഹ്റുകൾ ബാത്തിലാക്കണം അല്ലാ, സാഹിരിയങ്ങൾക്ക് ഞങ്ങളെ നീഹിപ്പെടുത്തല്ല അല്ലാ, സാഹിരിയങ്ങളുടെ സിഹ്റിൽ ഞങ്ങളെ പെടുത്തല്ല അല്ലാ, അതവരിലേക്ക് തന്നെ തിരിച്ചു വിടണം റഹ്മാനെ, അവരിലേക്ക് തന്നെ തിരിച്ചു വിടണം അല്ലാ. വക്കം മിൻ ഖുർബത്തിൻ തംഫീ ബി അഹ്ലിൽ ബദരി യാ അല്ലാ, നിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്നെ നേതാവായ ബദരീങ്ങൾ ഞങ്ങൾക്ക് ആത്തിനും പരിഹാരമാക്കി തന്ന നിന്റെ ബദരി വരഹക്കുകൊണ്ട് അവരെ മുന്നിർത്തി ചോദിക്കുന്നു അല്ലാ, സിഹ്റ് ബാത്തിലാക്കണം അല്ലാ, സിഹ്റുകളെ കരിച്ചു കളയണം അല്ലാ, കണ്ണീറുകളെ കരിച്ചു കളയണം അല്ലാ, കണ്ണീറുകൾ ബാത്തിലാക്കണം അല്ലാ,
അവരിലേക്ക് തന്നെ അത് മടക്കി വിടണം. അല്ലാ ഫിത്നകളെ ബാത്തിലാക്കണം. അല്ലാ ഹസദുകളെ ബാത്തിലാക്കണം. അല്ലാ ഞങ്ങളെ സ്ഥാപനങ്ങളെ നീ ഇസ്സത്തിലാക്കണം. അല്ലാ നീ ഉയർത്തിത്തരണം. അല്ലാ നിന്റെ പൊരുത്തത്തിലാക്കി തരണം. അല്ലാ ഇവിടെ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ കുട്ടികൾ അതുപോലെ സഹോദരിമാർ പെൺകുട്ടികൾ എല്ലാവർക്കും നീ എല്ലാ ശർറിൽ നിന്നും കാവൽ നൽകണം. അല്ലാ നല്ല ബുദ്ധിശക്തിയും നല്ല അദബും നല്ല ഫഹമും നല്ല ഹിക്മത്തും നല്ല ഹിഫ്ളും അവർക്കും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നൽകണം റഹ്മാനെ. ഞങ്ങളെ കുഞ്ഞുമക്കളെ നീ കാക്കണം. അല്ലാ ഞങ്ങളെ കുഞ്ഞുമക്കളെ നീ കാക്കണം റഹ്മാനെ. എല്ലാ ആഫത്തിൽ നിന്നും കാക്കണം. അല്ലാ എല്ലാ ആഫത്തിൽ നിന്നും കാക്കണം. അല്ലാ എല്ലാ ആഫത്ത് രോഗങ്ങളിൽ നിന്ന് കാക്കണം. അല്ലാ ഇഷ്ടാനുജന്മാരെ കാക്കണം. അല്ലാ റഹ്മാനെ ഞങ്ങളെ മക്കളെ മുതഅല്ലിമീങ്ങളെ കാക്കണം. അല്ലാ അവരെ ഞങ്ങൾക്ക് ഉപകരിക്കും ആ നിലക്ക് നീ എത്തിച്ചു തരണം. അല്ലാ ഞങ്ങൾ മരിച്ചു കിടക്കുമ്പോ കണ്ണ് പൂട്ടിക്കിടക്കുമ്പോ ഞങ്ങൾക്ക് ദ്വാരക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഖുർആൻ ഓതുന്നു. മക്കളെയും മുതഅല്ലിമീങ്ങളെയും ഞങ്ങൾക്ക് തരണം. അല്ലാ നീ തരണം റഹ്മാനെ. നീ ഉപകാരമുള്ളവരാക്കി തരണം. അല്ലാ ഒരുപാട് പെൺകുട്ടികളുണ്ട് സഹോദരിമാരല്ലാ പ്രായമായവർ വിവാഹം കഴിക്കാനാകാതെ വിഷമിക്കുന്നവർ ഈ മജ്ലിസിൻ്റെ വറക്കത്തുകൊണ്ട് സ്വതക്കയുടെ വറക്കത്തുകൊണ്ട് സാധുക്കൾ ചെയ്ത് സ്വതക്ക മുന്നിർത്തി ചോദിക്കുന്നു. അല്ലാ നീയാണല്ലോ അല്ലാ അറിയുന്നവൻ, അവരിത് തന്നത് നിന്റെ വഴിയിലാണ്. അല്ലാ നീ ഞങ്ങൾക്കതിനെ തൗഫീഖ് തരണം. അല്ലാ അവരുദ്ദേശം പൂർത്തിയാക്കി കൊടുക്കണം. അല്ലാ പ്രായമായ പെൺകുട്ടികൾക്ക് നല്ല കുഫുവത്ത് സ്വാലിഹത്തുകളായ സ്വാലിഹീങ്ങളായ പുതിയ ആപ്പിളെ എത്തിച്ചു കൊടുക്കണം. അല്ലാ ചെറുപ്പക്കാർക്ക് സ്വാലിഹത്തുകളായ ഇണകളെ എത്തിച്ചു കൊടുക്കണം. അല്ലാ സന്തോഷത്തിന് അവരെ കെട്ടിച്ച് പൂർത്തീകരിച്ചു കൊടുക്കണം. അല്ലാ വിവാഹം നിശ്ചയിച്ച് വെച്ചവരുണ്ട്, നീ സന്തോഷത്തിൽ പൂർത്തിയാക്കി കൊടുക്കണം. അല്ലാ ഇവിടെ പലരും ഉണ്ട് പെൺകുട്ടികളെ കെട്ടിക്കാനുള്ള നീ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, കയ്യിലൊരു രൂപ പോലും കാണാനില്ല. ദിവസവും നാളെയാണ് നാളെയാണ് എന്ന് കരുതി കാത്തിരിക്കുകയാണ്. അല്ലാ ഫത്താഹ യാ അല്ലാ യാ ഹയ്യു യാ ഖയ്യൂ യാ ഹയ്യു യാ ഖയ്യൂ يا حي يا قيوم يا لطيف يا لطيف ولطف بنا يا لطيف ഇവർക്കൊരു വഴി തുറന്നു കൊടുക്കണം. അല്ലാ വീടിൻ്റെ പണി തുടങ്ങിയവരുണ്ട് പൂർത്തിയാക്കി കൊടുക്കണം. അല്ലാ വീട് നിർമ്മാണം ഉദ്ദേശിക്കുന്നവരും അതിന് നല്ല സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്കും ഹൈറും ബറക്കത്തും ഉള്ള സ്ഥലവും വീടും എത്തിച്ചു കൊടുക്കണം. അല്ലാ വീടുകളിൽ റാഹത്തും ബറക്കത്തും ഐശ്വര്യവും മക്കളിലും ഒക്കെ നൽകണം, ഭാര്യമാരിൽ നൽകണം. അല്ലാ ഞങ്ങളെ ഭാര്യമാരിൽ ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണം. അല്ലാ സന്തോഷം നൽകണം. അല്ലാ അവർക്ക് നീ ആയുരാരോഗ്യവും ആഫിയത്തും കൊടുക്കണം. അല്ലാ അല്ലാഹുവേ ഒരുപാട് ഞങ്ങളെ വീടുകളിലുള്ള സഹോദരിമാർ കഷ്ടപ്പെടുന്നവർ നീ അല്ലാ അവർക്ക് പകരം സ്വർഗം കൊടുക്കണം. അല്ലാ ഇവിടെ വന്ന പെണ്ണുങ്ങളും മുമിനാത്തുകളും ഞങ്ങളെ അവരെയും സ്വർഗീയ ലോകത്ത് ഹദീജ ഉമ്മ ബീവി റളിയല്ലാഹുവിൻ്റെ കൂടെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. എല്ലാം നീ ഹൈറിലാക്കണം. അല്ലാ കടം കയറി കുടുങ്ങിയവരുണ്ട് വീടാൻ വഴി നൽകണം. അല്ലാ പല ഭാഗത്തും പല ജാതി പേരുള്ള പനികളാണ്, രക്തത്തിൻ്റെ കൗണ്ടിങ്ങുകൾ ചുരുക്കിക്കളയുന്ന പനികളൊക്കെയാണ്. അല്ലാ നീ ശിഫ നൽകണം റഹ്മാനെ. ഇവിടെ ഞങ്ങളൊക്കെ ചെയ്തു കൂട്ടിയ തെറ്റിൻ്റെ പേരിൽ നീ ഞങ്ങളെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. ഇയാ പാറ്റകളെ പോലെ ഞങ്ങൾ ഒടുങ്ങിപ്പോവും. അല്ലാ ഞങ്ങൾക്ക് പിടിച്ചു നിർത്താനാവൂല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക കുന്തു മിനൽ ളാലിമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പനികളെയെല്ലാം നീ പിടിച്ചു കെട്ടണം. അല്ലാ പകർന്ന് പകർന്നിരിക്കുന്ന രോഗങ്ങളെയൊക്കെ നീ നിർത്തണം റഹ്മാനെ. നീ പകർച്ചവ്യാധികളെ തൊട്ട് കാക്കണം. അല്ലാ
പനികളെ തൊട്ട് നീ കാക്കടം അല്ലാ, പിടിച്ച് പനി പിടികൂടി അവർക്ക് നീ ശിഫയും ആഫിയത്തും കൊടുക്കണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ദൂരെ നിന്നൊരു കുട്ടി, ചെറുപ്പക്കാരൻ ഇവിടെ കുട്ടികളെ കിട്ടണമെന്ന ആശയോടെ വന്നിട്ടുണ്ട്. റബ്ബേ നീ സ്വാലിഹായ മക്കളെ ചെറുപ്പക്കാരന് കുടുംബത്തിന് കൊടുക്കണമല്ല. മറ്റ് ദുആയുടെ സീത്ത് ഇവരുണ്ട്. ഇവിടെ മക്കളില്ലാത്തതിന് വേണ്ടി ഇവിടെ വന്ന ഒരു സഹോദരൻ വേറെയുണ്ട്. എനിക്ക് ഇന്ന് കിട്ടും നാളെ കിട്ടും, ഇന്ന് കിട്ടും നാളെ കിട്ടും, ഇവിടെ കൂടാമെന്നൊക്കെ കരുതി ഇന്നും നാളെയും എപ്പോഴും ഇവിടെ വന്ന് ചുറ്റിപ്പറ്റുന്ന ഒരു ചെറുപ്പക്കാരൻ, നീ അറിയാലോ അല്ലാഹ്, കൊടുക്കണം റഹ്മാനെ, സ്വലഹീങ്ങളായ മക്കളെ കൊടുക്കല്ലാ, ഞങ്ങൾക്കും തരണം റഹ്മാനെ. അല്ലാഹുവേ നീ ഖൈറിലാക്കണം. അല്ലാ നാഫിയായ ഇൽമ് ധാരാളം പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അത് ഹിഫ്ള് ചെയ്യാനും അതിനുള്ള ഹിക്ഫുള്ളും ഹിക്മത്തും ആദവും ഒക്കെ ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ ഞങ്ങളെ മുത്തഅല്ലിമീങ്ങൾക്കും നീ നൽകണം. അല്ലാഹ നീ നൽകണം, അല്ലാഹ നൽകണം റഹ്മാനെ. ഞങ്ങൾക്കിവിടെ ഉപദേശം പറഞ്ഞ ഞങ്ങളെ സഹോദരൻ, ഞങ്ങളെ സുഹൃത്ത് റഫീഖ് സഅദി, അല്ലാഹുവേ എല്ലാ ശർറിൽ നിന്നും കാക്കണം അല്ലാഹ, ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കണം അല്ലാഹ. അല്ലാഹുവേ ഒരുപാട് കാലം ദീനിനെ ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് കൊടുക്കണം അല്ലാഹ. അതുപോലെ ഇവിടെയുള്ള ഞങ്ങളെ സഹോദരൻ, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒത്താശ ചെയ്തു തരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരൻ പൂക്കാക്ക, അല്ലാഹുവേ ആഫിയത്ത് കൊടുക്കണം അല്ലാഹ, ആഫിയത്ത് കൊടുക്കണം അല്ലാഹ. അവരുടെ ഭാര്യ ഒരു 2000 രൂപ ഇവിടെ നേർച്ച ഏൽപ്പിച്ചിട്ടുണ്ട്, നീ കബൂലാക്കണം അല്ലാഹ, അവരുടെ ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കണം അല്ലാഹ. അല്ലാഹുവേ അവരുടെ കമ്പനികളിൽ നീ ഐശ്വര്യം കൊടുക്കണം അല്ലാഹ. അതുപോലെ ഇവിടെ ഞങ്ങൾ വന്ന ഗൾഫിലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളും KCF പ്രവർത്തകരോട് വന്നവരും അല്ലാത്തവരും ഒക്കെ നീ അവർക്ക് ഖൈറും ബറക്കത്തും കൊടുക്കണം അല്ലാഹ. KCF പ്രവർത്തകർക്ക് നീ ഇസ്സത്ത് കൊടുക്കണം അല്ലാഹ. സൗദി അറേബ്യയിലുള്ള നിയമസംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണം അല്ലാഹ. അല്ലാഹുവേ ഹമീദ് കോളിയൂർ എന്ന ചെറുപ്പക്കാരൻ ഇന്നും വിളിച്ചിട്ടുണ്ട്, നീ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ നീ ഫത്ഹ് കൊടുക്കണം അല്ലാഹ, വിഷമങ്ങൾക്ക് പരിഹാരം കൊടുക്കണം അല്ലാഹ. ഫാറൂഖുള്ള ആളും മറ്റു പലരും ഉണ്ട്, എല്ലാവർക്കും നീ ഹൈറും ബറക്കത്തും കൊടുക്കണം റഹ്മാനെ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. ഈ പള്ളിക്കും ഈ സ്ഥാപനത്തിനും പരിസരത്തും ചുറ്റിപ്പറ്റി കഴിയുന്ന ഒരുപാട് ആളുകൾ ഇവിടെ പ്രവർത്തനങ്ങൾ വേണ്ടപ്പോൾ വേണ്ടതൊക്കെ വളർന്ന് കസേര വെക്കാനും അത് ചെയ്യാനും ഇത് ചെയ്യാനൊക്കെ ചെയ്യുന്ന, ഒരു കൂലിയില്ലാതെ ചെയ്യുന്ന ഒരുപാട് ഇവിടെ പരിസരങ്ങളിലുള്ള സുഹൃത്തുക്കളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വർത്തവൾ രക്ഷിതാക്കളുണ്ട്. നീ അവർക്ക് ഹൈറും ബറക്കത്തും ആഫിയത്തും കൊടുക്കണം അല്ലാ. എല്ലാ രോഗങ്ങളിൽ നിന്ന് കാവല് കൊടുക്കണം അല്ലാ. ഇന്ന് മരിച്ചുപോയൊരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ കുടുംബം 1000 രൂപ ഇവിടെ ചതക്ക ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സവാബ മനുഷ്യൻ്റെ ഖബറിൽ എത്തിച്ചു കൊടുക്കണം അല്ലാ. ദോഷം പുറത്തു കൊടുക്കണം അല്ലാ. ഇതിൻ്റെ സവാബ് എത്തിച്ചു കൊടുക്കണം അല്ലാ. ഖബറിൽ നിന്നെങ്ങനെ നീ എല്ലാം പ്രകാശിപ്പിച്ചു കൊടുക്കണം അല്ലാ. എങ്ങനെയാണ് ഹാല് ഞങ്ങൾക്കറിയില്ല, നീ സന്തോഷ ജീവിതം കൊടുക്കണം അല്ലാ, സ്വർഗമാക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾ മരിച്ചുപോയി, ഞങ്ങളോ മാതാപിതാക്കൾ ബന്ധപ്പെട്ട ഒരു കുടുംബങ്ങളുടെ ഖബറ് സ്വർഗമാക്കി കൊടുക്കണം അല്ലാഹ. അല്ലാഹുവേ പരിശുദ്ധ ഹജ്ജും ഉംറയും മഖ്ബൂലും അബ്റൂറുമായ നിലക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണം റഹ്മാനെ. കരുതി ഉദ്ദേശിക്കുന്നവർക്ക് നീ ഞങ്ങൾക്ക് നീ എത്തിക്കണം അല്ലാഹ. യാത്ര പോയവർക്ക് ആഫിയത്തും തൗഫീഖും കൊടുക്കണം അല്ലാഹ. പരിശുദ്ധ മദീനയിലെ ഞങ്ങളെയും ഞങ്ങളെ വേണ്ടപ്പെട്ടവരെ ഞങ്ങളെ കുടുംബങ്ങളെ നീ എത്തിക്കണം അല്ലാഹ. ഹബീബിൻ്റെ ചാരത്തെത്തിക്കണം അല്ലാഹ, എത്തിക്കണം അല്ലാഹ. അല്ലാഹുവേ ഞങ്ങളെ വിശ്വസിച്ച് നിൻ്റെ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം അല്ലാഹ. ആ പൂമുഖം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണം അല്ലാഹ. കാട്ടിത്തരണം റഹ്മാനെ, കാട്ടിത്തരണം റഹ്മാനെ. അവസാനം മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് റഹ്മാനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഈമാൻ കിട്ടി സന്തോഷമുള്ള മരണം തരണം റഹ്മാനെ, സന്തോഷമുള്ള മരണം തരണം അല്ലാ, സന്തോഷമുള്ള യാത്ര തരണം അല്ലാ. നീ നന്നാക്കി തരണം റഹ്മാനെ,
ആഖിബത്ത് നന്നാക്കി തരണം. അല്ലാഹ اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. الله ഇവിട ആട് നേർച്ചയാക്കി എത്തിച്ചവരുണ്ട്. ഇംതിയാസ് എന്ന് പറയുന്ന ഒരു സൗദിയിലുള്ള ചെറുപ്പക്കാരൻ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നേർച്ചയാക്കി. കുട്ടികളെ ഭാര്യക്ക്, അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, സുഖപ്രസവം നൽകണം. അല്ലാഹ സ്വാലിഹായ മക്കളെ നൽകണം. അല്ലാഹ ആ സ്വതക്ക് കബൂലാക്കണം. അല്ലാഹ വേറെ ഇവിടെ രോഗം ശിഫിയാൻ വേണ്ടിയിട്ട് ഒരു സഹോദരൻ, ഒരു സഹോദരി കോയി ഇവിടെ നേർച്ചയാക്കി എത്തിച്ചിട്ടുണ്ട്. അല്ലാഹ അത് സ്വതക്ക് ചെയ്തതിൻ്റെ വറക്കത്ത് കൊണ്ട് നീ അവരെ രോഗം നീ ശിഫിയാക്കി കൊടുക്കണം. അല്ലാഹ ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കണം. അല്ലാഹ ആരൊക്കെ എന്തൊക്കെ സ്വതക്ക് ചെയ്തിട്ടുണ്ട് കോയികൾ മറ്റുമൊക്കെ, അല്ലാഹ അവരുദ്ദേശം നീ പൂർത്തിയാക്കി കൊടുക്കണം. അല്ലാഹ രോഗങ്ങളെ നീ കാക്കണം. അല്ലാഹ ربنا عليك توكلنا وإليك أنبنا وإليك المصير. الله إيمانم هدايتم نلنرت ترنم. الله إيمانم هدايتم نلنرت يتيت ترنم. الله عقبتنا النائم ركتنا برل پڑتنم. الله آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا محمد وعلى وصحبه اجمعين. سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم دعاء سيادتي ودي ارتا صلاه وقري.